भगवान् विष्णु श्री वेंकटेश्वर मङ्गलं गरुडध्वजा. കലിയുഗത്തിലെ വിഷ്ണുവിന്റെ അവതാരം ആയ ശ്രീ വെങ്കടേശ്വര സ്വാമി ഈ ജഗത്തിലെ വിശ്വനാഥനാണ്. കാക്ഷോ മംഗലായ തനോഹരി. തിരുമലയിലേക്ക് പോവാനും അർജിത സേവകളിൽ പങ്കെടുക്കാനും സനാതന ധർമ്മം പാലിക്കുന്നവരുടെ വലിയ ആഗ്രഹമാണ്. തനോഹരി ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്രം ശ്രീ കൃഷ്ണ മന്ദിരത്തിൽ ജൂലൈ 15 ശ്രീവരുടെ സേവകൾ തിരുമല തിരുപ്പതി ദേവസ്ഥാനത്തിന്റെ പുരോഹിതർ സുപ്രഭാതത്തിൽ നടത്തുന്നതാണ്. അതിനുശേഷം തോമല സേവ, അർച്ചന, കല്യാണം എന്നുള്ള അനുഷ്ഠാനങ്ങളും ശ്രീവരുടെ മഹാപ്രസാദം തിരുച്ചെണ്ണൂർ അമ്മാവരി കുങ്കുമ ശ്രീവരി ലഡ്ഡു പ്രസാദം വിതരണം ചെയ്യുന്നതായിരിക്കും. ദയവായി srinivasakalyanam.org രജിസ്റ്റർ ചെയ്യുക. എല്ലാവരെയും ക്ഷണിക്കുന്നു. നാരായണ ഓം നമോ നാരായണ.